ഞാൻ മുദ്രകൾ പിടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അന്നേരം അതിൻ്റെതായ ഒരു എനർജി ലെവൽ ഒരു 100% അല്ലെങ്കിൽ കൂടുതൽ ഒരു 200% വരെ എൻ്റെ ശരീരത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ. എനിക്ക് സാറേ എനർജി ലെവൽ വളരെ വ്യത്യാസമുണ്ട്. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എനർജി ലെവൽ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരു 6 ദിവസമായിട്ട് ഞാൻ കോളേജിലെ ഒരു വർക്ക്ഷോപ്പിൽ നിരന്തരമായി ഇരിക്കുന്നുണ്ട്. ഞാൻ മറ്റേത് ഉച്ച കഴിഞ്ഞാൽ ഉറക്കം വരുന്നതാണ് പക്ഷെ ഞാൻ ലൈവായിട്ട് 5 മണി വരെ ഇരിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടുത്തെ ക്ലാസ്സിന് ഇരിക്കുക. ഏകദേശം കംപ്ലീറ്റ് ഇരിക്കുമ്പോഴെല്ലാം ഞാൻ മുദ്രകൾ പിടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അന്നേരം അതിൻ്റെതായ ഒരു എനർജി ലെവൽ വളരെ ഒരു 100% അല്ലെങ്കിൽ കൂടുതൽ ഒരു 200% വരെ എൻ്റെ ശരീരത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ.